ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഇന്ന് എന്താ ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. വ്ളോഗാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ മലപ്പുറം ജില്ലയിലെ പന്തലൂർ പറഞ്ഞ സ്ഥലത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ കൊരങ്ങൻ ചോല പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലം കാണാൻ പോയിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അതായത് എൻ്റെ കുഞ്ഞാപ്പാൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, കുറച്ച് തിരക്കാരണം. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ ഫ്രീ ആയിട്ട് പോണത്. അപ്പോൾ ഞാൻ ഇന്നത് വ്ളോഗായിട്ട് എടുക്കാനാണ് വന്നിട്ടുള്ള. സ്ഥലമൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ, കുറച്ചേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പോയിട്ടുള്ളൂ. ഇനി ഞാൻ പോണ ഇതൊക്കെ കാണിക്കാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ അത് ചുറ്റത്ത് വേറെ ഒരു മദ്രസയാണ്. അപ്പോൾ പുതിയ മദ്രസ ഒക്കെ ഉണ്ടാക്കണം. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെയിലിങ്ങനെ അടിക്കണോണ്ട് നിങ്ങൾക്ക് എന്നെ കണ്ടോന്ന് ശരിക്കും കണ്ടോന്ന് അറിയില്ല കേട്ടോ. ഒന്നും പറയാനും കിട്ടണില്ല ഇപ്പൊ വ്ളോഗ് തുറക്കുമ്പോ. അതിന്റെ താത്തേണ്ട് വേറെ ആരുമല്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ റോഡിലൂടെ പോണം കേട്ടോ. ഈ സ്ഥലം ഇപ്പൊ ഏതാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കുഞ്ഞമ്മ ഫുള്ള് തഗ്ഗാണ്. ഇവിടെ ഇനി ഫുള്ള് നല്ല അടിപൊളി സ്ഥലാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ്. അല്ലെങ്കിൽ ചൊറുക്കുണ്ട് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ നോക്കും. താത്ത ഫുള്ള് ഇതടിച്ചാൻ തുടങ്ങിട്ടോ, തగ్గടിച്ചാൻ തുടങ്ങി. ദയവേത് യൂട്യൂബില് കാണുന്നവര് കേട്ട് നോക്കി നിന്നോളിയെ. എപ്പോഴാ വളച്ചെടുക്കാന്ന് പറയാൻ പറ്റൂല. ഞാനങ്ങനെ വളയൊന്നുമില്ല, അങ്ങനത്തെ കുട്ടിയില്ല. ഞങ്ങളാ തിരിഞ്ഞ റോഡിൽ കൂടി ഇങ്ങനെ കൊറേ ഉള്ളിലേക്ക് പോണം. ഞങ്ങള് പറഞ്ഞുതരാം, എനിക്ക് കണ്ടാ മനസ്സിലാവും. കുറച്ച് ഉള്ളിക്കൊക്കെ ഇതിലെ കുറച്ച് നേരെ ഉള്ളിൽ കൂടി പോണം. അപ്പൊ ഇതിലെ റോഡിൽ കൂടി ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. കേൾക്കണ്ടില്ല അറിയില്ല, കാരണം കാറിന്റെ സൗണ്ടും പുറത്തത്തെ ശബ്ദങ്ങളും കൊണ്ടൊക്കെ. പിന്നെ താത്താന്റെ കൈതരാഗം കൊണ്ടൊന്നും കേൾക്കണ്ടോ ഇല്ലെന്ന് അറിയില്ല. അതിന് ക്ലാസ് ഇവിടെ തന്നെ ഒരു കൊടികുത്തിപ്പാറ എന്ന സ്ഥലമുണ്ട്. അതിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. കൊടികുത്തിപ്പാറ എന്ന സ്ഥലം ഉണ്ടെന്നോ? കൊടികുത്തിക്കല്ല്. അതും ബ്രിട്ടീഷ്. അതൊന്നും എനിക്കറിയില്ല ഫ്രണ്ട്സ്. ഞാൻ അത്ര വലിയ ഇതൊന്നുമില്ല. അതായത് ബ്രിട്ടീഷുകാര് ഗാന്ധിജിന്റെ കാലത്ത് ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പിന്നെ ഇതിനു വേണ്ടിയിട്ട് സൈന്യത്തിന് കൊടി കൊടുത്തിരുന്ന സ്ഥലമാണ്. ഓ, അങ്ങനെ അതിന് കൊടികുത്തിമലാന്ന് പേരിട്ടത്. കൊറേ സ്റ്റോറി ഒക്കെ ഉണ്ട് അങ്ങനത്തെ. അതിന്റെ അടുത്തോ വീട്ടിൽ നല്ല കാട്ടിലെ ചെടി. ഇവിടെ കാട്ടിലൊക്കെ കുറെ ചെടി ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതായത് ഫേൺ ഉണ്ട്, അതിന്റെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇതില് ഫേണിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ക്ലിയർ ആയി കാണുന്നുണ്ടോ അറിയില്ല. റോഡ് കുറച്ച് മോശമാണ്, പക്ഷെ എന്നാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലാഭമായി നിങ്ങൾ എല്ലാവരും പറയും. കാരണം നല്ല സ്ഥലമാണ്, അടിപൊളിയാട്ടോ. അവിടെ വ്യൂ ഒക്കെ കണ്ട നിങ്ങൾ എന്താ പറയാ, അടിപൊളിയാ. എന്റെ അഭിപ്രായത്തിൽ യൂട്യൂബിൽ ഇത് ആദ്യത്തെ ആളാവുന്നതാണ്. ഈ സ്ഥലം യൂട്യൂബിൽ കാണുന്ന ആദ്യത്തെ ആവും. ആരും പിടിച്ചിട്ട് ഈ സ്ഥലോ ആണോ? ഞാനും കണ്ടിട്ടില്ല യൂട്യൂബിലോ. യെസ്, കൊരങ്ങൻ ചോല യൂട്യൂബിൽ ഇത് ആദ്യമായിട്ട് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല ഇതിന്റെ വ്ളോഗും ഇങ്ങനെ സ്ഥലം കാണിക്കണതൊക്കെ. ഇത് മലബാർ ഗ്രാനൈറ്റിന്റെ ഒക്കെ ഇവിടെ പറയുണ്ടാലോ, നല്ല കമ്പനിയല്ലേ. മലബാർ അതാണ് ഇപ്പൊ ഈ ഓട്ടുപാറ പൊട്ടിച്ചിട്ടാണ് മലബാർ ഗ്രാനൈറ്റിന്റെ ഇവിടെ പാറ പൊട്ടിക്കലൊക്കെ ഉണ്ട്. ഏതാ റോഡ്? നേരെ പാറ, അതാണ് ഓട്ടുപാറ. അത് നേരെ നേരെ അതാണ് ഓട്ടുപാറ. ഞാൻ പറഞ്ഞ പാറയില്ലേ. ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ക്രേസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങോട്ട് വരാട്ടോ. കാരണം അടിപൊളിയാ ഇവിടെ. ഇത് കണ്ടോ, ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെയാണ് പാറൊക്കെ പൊട്ടിക്കണേ. അതാണ് ഇപ്പൊ ആനന്റെ പാടൊക്കെ പൊട്ടി പോയിട്ടുണ്ടാവും. അതൊക്കെ
പൊട്ടിച്ചാൽ എന്തൊക്കെ ആപത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു പണ്ടൊക്കെ. കാണുണ്ടോ ഇല്ലെന്ന് അറിയില്ല. പാറ പൊട്ടിക്കുന്നതിൻ്റെത് തെങ്ങോട്ട് പറഞ്ഞിട്ടേ. തെങ്ങുണ്ടോ കോക്കനട്ട് തോട്ടത്തിൽ കോക്കനട്ട് താത്ത ഭയങ്കര ഇംഗ്ലീഷ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് പാറ പൊട്ടിക്കണേ. റോഡ് വണ്ടി പോവില്ലേ? ആ പോവല്ലോ കൂട്ടാ. ശരിക്കും ആ അതാണ് കേട്ടോ. കണ്ടെന്ന് വിചാരിക്കുന്നു. ആ ഇങ്ങനെ നേരെ മുൻപോട്ട് പോവാൻ. നേരെ കേട്ടോ റോഡ്. ഇപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇതിലിങ്ങനെ കാണിക്കാണ്ട് കേട്ടോ. പക്ഷെ എത്തിയിട്ടില്ല. കുഞ്ഞാമ്മ ഫുള്ള് ചെടിക്ക് നോട്ടിടുക കേട്ടോ. കുഞ്ഞാമ്മക്കും ചെടിന്റെ ക്രേസ് ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഒരു സിസ്റ്ററിനുണ്ട്. സിസ്റ്ററിന്റെ വീട്ടിൽ കയറി ചെന്നാൽ കാട്ടിൽ കയറി പോണ പോലെ ഫുള്ള്. ഈ സിസ്റ്റർ അല്ല, വേറൊരു സിസ്റ്റർ ഉണ്ട്, വലിയ സിസ്റ്റർ ഉണ്ട്. അതന്നെ, അതാ സത്യം. അത് സത്യം. ചെടി എന്താന്നൊക്കെ അറിയാം, ബട്ട് എനിക്ക് അങ്ങനത്തെ ക്രേസ് ഒന്നുമില്ല. എൻ്റെ വേറൊരു സിസ്റ്റർ ഉണ്ട്, കല്യാണം കഴിഞ്ഞ 2 കുട്ടികളൊക്കെ ഉണ്ട്. ആ സിസ്റ്ററിന്റെ വീട്ടിൽ കുറേ ചെടി ഉണ്ട്. വീട്ടിൽ കയറിയാൽ തന്നെ ഒരു കാട്ടിക്ക് കയറിയ ഫീലൊക്കെയാണ് കേട്ടോ. ഇതാ അപ്പൊ സ്ഥലം ഇവിടെ വീടുകളൊക്കെ ഉണ്ട്, കുറെ വീടും നല്ല സ്ഥലവും. ഞങ്ങൾ കുറെ വീഡിയോസും റീൽസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഞങ്ങളവിടെ എത്തട്ടോ. എന്നിട്ടല്ലേ ആ അത് സത്യ. എനിക്കല്ല എനിക്കോ? ആ അപ്പൊ നല്ല അടിപൊളി കേട്ടോ. ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്താറുണ്ട് കേട്ടോ. ഇവിടെ വണ്ടി നിർത്തി ഞങ്ങൾ വീഡിയോസ് ഒക്കെ അന്ന് എടുത്തിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ നിർത്തി. കുഞ്ഞാപ്പ അവിടെ നിർത്തിക്കോളി. ഇവിടെ അടിപൊളി കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. സൂം ചെയ്ത് കാണിച്ചെടുത്താ കണ്ടോ, നല്ല അടിപൊളിയായിട്ടോ. കൊറേ ചെറുക്കന്മാരൊക്കെ ഉണ്ട്. എന്താ ചെയ്യാ, കോഴിയാണ് അതിനെ. ഞാനല്ല, ചെറുക്കന്മാരല്ല, എന്റെ സിസ്റ്റർ കോഴിയാണ്. അല്ലട്ടോ, അത് റിവെഞ്ചാണ്. റിവെഞ്ച് പകരം വീട്ടാ ഞാൻ പറഞ്ഞില്ലേ. പണി അപ്പൊ ഇതാട്ടോ, വെയിലടിക്കണോണ്ട് കാണുന്നുണ്ടോ ഇല്ല, ഭയങ്കര വെയിലാണ്. ഞങ്ങൾ മോളിൽ നിന്ന് ഇപ്പോൾ താഴോട്ട് ഇറങ്ങി. ഇതാ പൊളി കേട്ടോ. ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് കാണിക്കട്ടോ. ഇവിടെ ഫ്രണ്ട്സ് ഞങ്ങളിവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ചായ ഒക്കെ കുടിച്ചു. അപ്പോൾ അതിന് പോകട്ടോ. ഇനി കൊരങ്ങൻ ചോല പറഞ്ഞാൽ ഇതല്ല, അതിപ്പോൾ ഒരു തുടക്കം മാത്രം, സാമ്പിൾ മാത്രം. ഈ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ ഞങ്ങളെ ഫോട്ടോസും വീഡിയോസും എല്ലാം കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ചായ ഒക്കെ കുടിക്കുമ്പോൾ ഈ ഉള്ളിലേക്ക് ഇനിയും പോവാണ്. അവിടെ വേറെ ഉണ്ട് കേട്ടോ കുറേ. ഇപ്പം ഇതാക്കണ്ടോ വെള്ളം കുറഞ്ഞല്ലേ. അപ്പൊ എന്താ പറയാ, ഞാൻ വന്നേ ഞങ്ങൾ മലപ്പുറം ജില്ലയിലാണെങ്കിൽ തന്നെ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സ്ഥലത്തേക്ക് വരിക കേട്ടോ. നല്ല അടിപൊളി സ്ഥലം. ഫാമിലി ആയിട്ടൊക്കെ വന്ന അടിപൊളിയായിരിക്കും കേട്ടോ. ഭയങ്കര പൊളിയായിരിക്കും. അതായത് നല്ല ഫാമിലിയുടെ ഒപ്പം ഒക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമായിട്ടത്. കുഞ്ഞാമ്മ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, മാസ്ക് ഒക്കെ ചോദിച്ച്. അതൊന്നും മൈൻഡ് ചെയ്യണ്ട ഫ്രണ്ട്സേ. എന്റെ മാസ്കിന്റെ അടുത്തുണ്ട്. ഓളതില്ല, എന്റെ മാത്രമേ ഉള്ളൂ. ഇല്ലല്ല. ഫൈനലി ഫ്രണ്ട്സ് ഞങ്ങൾ അങ്ങനെ കൊരങ്ങഞ്ചോല എത്തി. ഇപ്പോൾ ഞങ്ങൾ അവിടെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടമുള്ളത്. പക്ഷെ ഇപ്പോൾ വെള്ളം ഇല്ലയെന്ന് തോന്നുന്നു, കമ്മിയാണെന്ന് തോന്നണേ. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഇതിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. ഞാനും താത്തയാണ് പോണത്. ബാക്കി എല്ലാവരും ഞങ്ങളില്ല പറഞ്ഞു. അപ്പം ഞങ്ങൾ
ഓഹോ ഭയങ്കര ധൈര്യ. ഇതിന് മുമ്പ് കേറിയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ധൈര്യം ഞങ്ങൾ കണ്ടതല്ലേ. വെള്ളമില്ല കേട്ടോ, കമ്മിയാണ്. അതാ ഞങ്ങളെ കയ്യിൽ ഡ്രസ്സൊക്കെ പിടിച്ചാട്ടോ വന്നത്. അതാണ് അത്യാഗ്രഹം ആപത്ത്. എല്ലാരും അതോർത്ത് വന്നോളൂ. ഞങ്ങള് വന്നു കേറാൻ പറ്റില്ല. ഇപ്പൊ പുല്ലൊക്കെ ഇവിടെ വെട്ടി ഇപ്പൊ ഭയങ്കര ഇതായി. പക്ഷേ ഇതുണ്ടോ നല്ല അടിപൊളി വ്യൂ ആട്ടോ. കേട്ടോ വെള്ളമില്ല കേട്ടോ, വെള്ളമില്ല. ആരെ കുടിച്ച കള്ളും കുപ്പിയൊക്കെ ഉണ്ട്. വെള്ളമില്ല ഫ്രണ്ട്സ്. അപ്പം എന്താ ചെയ്യുക, വെറുതെ കാലിട്ടിട്ടെങ്കിലും നമ്മുടെ പൂതിയൊക്കെ മാറ്റാം അല്ലേ. എന്താ അല്ലേ, വെള്ളമല്ല. നമുക്കെന്നെ പാറൻ്റെ വെടുക്ക് കണ്ടോ നല്ല അടിപൊളിയല്ലേ. പക്ഷേ വെള്ളമല്ല, വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. അന്ന് ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ വെള്ളമൊക്കെ ഉണ്ടാക്കും, നല്ല അടിപൊളിയാണ്. പക്ഷെ അന്ന് ഡ്രസ്സ് എടുക്കാത്തതുകൊണ്ട് ചാടാൻ പറ്റിയില്ല ഫ്രണ്ട്സ്. ഇതാട്ടെ നമ്മളെ വളച്ചേട്ടൻ വെള്ളമില്ല കേട്ടോ, കമ്മിയാണ്. അല്ലെങ്കിൽ ഇവിടെ നല്ല വെള്ളം ചാടാറുണ്ട് കേട്ടോ. അന്ന് വന്നാൽ നമുക്ക് ചാടാണ്ടായിരുന്നു, പക്ഷെ അന്ന് ഞങ്ങൾക്ക് ചാടാൻ പറ്റിയില്ല. എന്താ ചെയ്യുക, അത്യാഗ്രഹം ആപത്താ. ഇന്നിപ്പോൾ ചാടാൻ പറ്റുന്ന കരുതി ഡ്രസ്സൊക്കെ എടുത്ത് വന്നപ്പോൾ അതിനും പറ്റിയില്ല. എല്ലാവരും ഇപ്പോൾ പോസ്റ്റ് ആയിട്ടോ. എന്താണ് കഷ്ടല്ലേ. എന്തായാലും നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വരിക കേട്ടോ. അപ്പോൾ അതിനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങളെന്തായാലും പൂതിക്ക് വേണ്ടിയിട്ടേ, അല്ല പൂതിക്ക് വേണ്ടിയിട്ടില്ല, ആക്ച്വലി വെറുതെ കുപ്പിയിൽ കുറച്ച് വെള്ളം നിറച്ചു. എന്താ ആവശ്യമില്ല, കുഞ്ഞാപ്പോൾ കുറച്ച് വെള്ളം എടുത്തുകൊണ്ടിരാൻ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ മുകളിൽ കയറി. വെള്ളം ഉണ്ടോയെന്ന് അറിയണ്ട, ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുളിക്കുകയും ചെയ്യാം. കുളിക്കില്ല, ചാടി കളിച്ചായിരുന്നു. അപ്പോൾ വെള്ളമില്ല. ഞങ്ങൾ കുപ്പി കുറച്ച് വെള്ളം എടുത്തിപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടോ. ഞാൻ ഇനി ഇവിടെ നിന്നുള്ള വ്യൂ കാണിക്കട്ടോ, അടിപൊളിയാട്ടോ, നല്ല അടിപൊളിയല്ലേ. എനിക്ക് എന്തായാലും വന്ന് നോക്കാം കേട്ടോ, നല്ല അടിപൊളിയാട്ടോ. ഇവിടെ അടിപൊളി സ്ഥലമാണ്, എനിക്ക് എന്തായാലും ഇഷ്ടമാവും. ഫോട്ടോ എടുക്കാനുള്ളവർക്കൊക്കെ എന്തായാലും ഉറപ്പാണ് ഇഷ്ടമാവുന്നത് ഫ്രണ്ട്സ്. ഇവിടെ ഒരു നല്ല അടിപൊളി പാറയുണ്ട്. ഞങ്ങൾ അന്ന് വന്നപ്പോഴും പാറ എൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ ആ പാറ കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ പാറ, ഇതിലെങ്ങനെ കയറാം. വലിയ പാറയാണ്, പക്ഷെ ഇതിൽ കണ്ടിട്ട് കുറച്ച് ചെറിയ പാറയായി തോന്നുന്നു. അതിലെ കൂടെ ആയാലും താഴത്തേക്ക് എത്തിയാൽ പോരെ അല്ലേ. എന്താ ഇതിലെങ്ങനെ കയറിപ്പോയാൽ മതി. ഇതാണ് പാറ. അയ്യോ, അപ്പം ഞാൻ ആ പറഞ്ഞ പാറിൻ്റെ മുകളിൽ കയറിയിട്ടൊക്കെ ഉണ്ടോ. അയ്യോ താഴത്തൊക്കെ നോക്കിയാൽ പേടി. താഴത്തൂരകൾ ചാടിയും മരിച്ചുള്ള ചെറുതായിട്ടൊക്കെ സാധ്യത ഉണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറി. ഞാൻ മാത്രം കയറിയിട്ടുള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരും കയറുണ്ടോ ഇല്ലെന്ന് അറിയില്ല ഫ്രണ്ട്സ്. ഞാൻ കുഴങ്ങി. നമുക്കിനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞാലോ. എന്താ പറയുക, പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ കൊറോണ ആയിട്ട്. ആണല്ലേ അല്ലേ ആൾക്കാരം. പിന്നെ എനിക്ക് ഇനി സോങ്സൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ, സോങ്സ് എല്ലാം കമൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് തീരുമാനിക്കുന്നുണ്ട് ഒരു ലൈവ് തുടങ്ങണം എന്നൊക്കെ. നമുക്ക് നോക്കാം, ഒരു ലൈവ് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. ഞങ്ങൾക്ക് എന്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ, ചാലഞ്ച് വ്ളോഗ് എല്ലാം കമൻറ്റ് ചെയ്യാം. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. എൻ്റെ ഇവിടെ മലപ്പുറം മഞ്ചേരി പന്തലൂരാണ് കേട്ടോ ഇവിടെ ഈ കൊരങ്ങഞ്ചോല അറിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരാം കേട്ടോ. എന്തല്ലേ, എനിക്ക് വരാം എന്തായാലും. നല്ല അടിപൊളി ആയിക്കാറുണ്ട്. ഇതിൽ ചില ഇടയിലുണ്ടായിരുന്ന നല്ല കോമഡി സീൻസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ താത്താവ് കുറച്ച് പിക്സൊക്കെ എടുത്തോണ്ടിട്ടോ, പിന്നെ എടുത്തെടുക്കട്ടെ കേട്ടോ. ഇനി എനിക്കും കുറച്ച് പിക്സ് എടുക്കണം. അതൊക്കെ ഞാൻ സിസ്റ്ററെ ഞാൻ ചോദിച്ചിട്ട് ഞാൻ കാണിക്കാം. പിന്നെ എൻ്റെ രണ്ട് അനിയന്മാരെ നിത്യാലും എല്ലാവരും വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ കാണിക്കട്ടെ. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ താഴെ പോകുന്നുണ്ട്, അതാണ് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഞാനിങ്ങനെ വരുന്നല്ല, ഞാൻ ഇനി പോയിട്ട് അവർക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തെടുക്കട്ടെ. എന്താ ചെയ്യുക, ഞാൻ അത്ര നല്ല അടിപൊളി ക്യാമറമാനായി പോയോ. അങ്ങനെയൊന്നും കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. എനിക്ക് ഫോട്ടോ എടുക്കൊണ്ട് എഡിറ്റ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പിന്നെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളതിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാവും. ഒന്ന് ഓർമ്മിപ്പിച്ചേന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് പറയുകയൊന്നും വേണ്ടല്ലോ, നിങ്ങൾ ചെയ്യൂലേ, നമ്മൾ കൽബല്ലേ. അപ്പോൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിനി താഴെ പോലെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തെടുക്കട്ടെ. ഞാനിനി
ബാക്കിയുള്ള എടുക്കുക അവർക്കൊന്ന് ഫോട്ടോ എടുത്തെടുക്കാം കേട്ടോ. കുറേ നേരം യാത്ര വിളിച്ചിട്ടുണ്ട്, പാവല്ലേ. വേറെ കുത്തനായിട്ട് നിൽക്കണം. അപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങണം, എല്ലാവരും താഴെയാണ്. അപ്പോൾ കുട്ടികളൊന്നും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറ്റരുത് കേട്ടോ, കാരണം ഡേഞ്ചർ ആട്ടോ അത്. ഞാൻ തന്നെ ചെരുപ്പ് ഊരിക്കാണ്ട് എങ്ങനെയൊക്കെയോ കയറിയതാണ്. എത്തി, ഇനി ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. വാച്ചിയെ ഒരു ഹായ് കൊടുത്താ, ഹായ് കൊടുത്താ. യോ അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങൾ തിരിച്ചു പോന്നു, കാരണം പോലീസ് വന്നു. പോലീസ് എന്നിട്ട് കുറേ ചെറുക്കന്മാർ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോടുന്ന് ഫൈനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളും എല്ലാം മുങ്ങി. ഈ റോഡൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് അങ്ങോട്ട് മങ്കടക്ക് പോകുന്നതാണ്. ആ ബാക്കിൽ അതിൽ നേരെ പോയ ഒരു മങ്കടക്ക ആ ഞാൻ കാട്ടിക്കൊടുത്തതിൽ കണ്ടു. ഞാൻ ഇങ്ങനെ നേരെ പോവുകയാണെങ്കിൽ എന്താ മങ്കട ഒരു റോഡുണ്ട്. അപ്പോൾ അങ്ങോട്ടാട്ടോ പോവാം മങ്കടക്ക്. പിന്നെ ഏതാ ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ്. ശരിക്കും പന്തല്ലൂരുള്ള സ്ഥലത്തല്ല, പന്തല്ലൂരല്ല മങ്കടേ. അവിടൊക്കെ എത്തിയപ്പോ ഉള്ളിക്ക് കയറിയിട്ട് ആണോ? ഇതാ ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ല. ഇനി നമുക്ക് ഇതാ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ആരോടെങ്കിലും ഒക്കെ ചോദിച്ചാൽ മതി കേട്ടോ, മനസ്സിലാവും. ചോദിച്ചാൽ താത്തേ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേ കുറച്ച് തഗ്ഗടിച്ചതാണേ, അല്ലെങ്കിൽ ഇതൊന്നുമില്ല. അതില് തഗ്ഗിന്റെ ആളിന്റെ കുഞ്ഞാമ്മയാണ്. ഇന്ന് എന്തേ ഇപ്പൊ ഇല്ല, എന്താ അറിയില്ല. അയ്യോ ഇപ്പൊ കുഞ്ഞാപ്പ കേട്ടോ തഗ്ഗടിച്ച. ചെറുക്കന്മാരെന്നൊന്നും പറയാൻ പാടില്ല, ചെറുക്കന്മാർക്ക് റെസ്പെക്ട് കൊടുക്കണം. റെസ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ. കേട്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യാ, വെറുതെ. പക്ഷെ ഞങ്ങൾക്ക് കുറെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ, കാരണം സ്ഥലം നല്ല അടിപൊളിയാണ്. കുറെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണ പോലൊക്കെ, ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുള്ളവരും എഡിറ്റ് ചെയ്യണ ആഗ്രഹമുള്ളവരും ഒക്കെ ഇങ്ങോട്ട് വരിക കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളമല്ലെങ്കിലും ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഈ വീട് ഇതാട്ടോ സ്ഥലം. ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട്. ആ വീട്ടുകാരൊക്കെ ഒരു ഭാഗ്യല്ലേ, എപ്പോ വേണമെങ്കിലും പോയി വരാം. അങ്ങനെ ഞങ്ങള് മെയിൻ റൂട്ടിലെത്തിട്ടോ. അപ്പോൾ മെയിൻ റൂട്ടിലെത്തി. ഇപ്പൊ എന്റെ മടിക്ക് ഒരാൾ വന്നു. ഹായ് കൊടുത്താ, ഹായ് പറ. ഓ യാ മോനെ ചുർക്ക്. ഹായ് കൂട്ടുകാരെ പറ, ഹായ് കൂട്ടുകാരെ പറ, ഹായ് കൂട്ടുകാരെ പറ. ഉറങ്ങി നീച്ചാണ്ട് പിരാന്തായി കിടക്കാട്ടോ അവന് അല്ലേ. ഹായ് പറ. അവന് ഉറങ്ങി നീച്ച് പിരാന്തായി കിടക്കാണ് കേട്ടോ. ഓ ഞങ്ങൾ ഇനി ആനക്കയത്തൊക്കെ കൂടി പോകുന്നുണ്ട്. വീട് ഇവിടെ ആണെങ്കിൽ നല്ല അടിപൊളി റോഡാണ്. ഞാൻ ആ റോഡൊന്ന് കാണിച്ചത്. ഇപ്പൊ പുതിയ കുട്ടികളാണ്, കാണുമ്പോ തന്നെ ഒരു എന്താ പറയാ നല്ല ഭംഗിയുള്ള റോഡ് കേട്ടോ. അവക്ക് ആക്കിയിട്ട് കുറച്ചായി. ഹായ് കൂട്ടുകാരെ പറയാ, മുട്ടായി തരാം പറ. ഉറങ്ങി നീച്ച് പിരാന്തായി കിടക്കാണ്. അപ്പൊ ഇതാട്ടോ ഞാനാ പറഞ്ഞ റോഡ്. റോഡ് എന്ന് പറഞ്ഞ ഇതാണ് ആ റോഡ് അല്ലേ. യെസ്, ഇതാണ്ടാ റോഡ്. നമ്മളെ മലപ്പുറം ജില്ല സത്യം കേട്ടോ. റോഡ് എന്ന് പറഞ്ഞാൽ ഇതാവണം അല്ലേ. എന്തായാലും പൊളി. അയ്യോ അങ്ങനെ ഞങ്ങൾ ആനക്കയത്തേക്ക് പോവാന്നാ പറഞ്ഞിരുന്നത്. ആനക്കയത്തുകൂടി കേലക്കുടിക്കോ പോയിട്ട് ഞങ്ങൾ കാഞ്ഞമണ്ണ വന്ന് ചാടി. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന കാഞ്ഞമണ്ണയാണ്. ഇതിലങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ് ഇപ്പോ.
അപ്പൊ എന്റെ കുഞ്ഞാമ്മാന്റെ കുട്ടി ബാദു കൊറേ ദിവസത്തിന് റോഡ് കാണുന്നോണ്ട് പുറത്തേക്കൊക്കെ നോക്കിക്കുക അല്ലേടാ വാച്ചിയേ. അപ്പൊ ഇതാട്ടോ ഞങ്ങളിവിടെ പുഴയോരം വില്ല എന്ന് പറയുന്ന ഒരു വില്ല ഉണ്ട്. അത് ഇവിടെ ഇതാട്ടോ പുഴയോരം വില്ല. പൊളില്ലേ? അപ്പൊ ഞങ്ങളിങ്ങനെ പോയി ഇപ്പോ ആനക്കായം എത്തി പിന്നെയും. അപ്പോ ഇനി എന്താ ആനക്കായം എത്തി. ഇനി ഞങ്ങക്ക് ഫുഡൊക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്തിക്കണു. അപ്പൊ അങ്ങനെ ഞങ്ങള് ഫുഡ് വാങ്ങാൻ ഇവിടെ വണ്ടി നിർത്തിയേക്കാണ്. ബ്രോസ്റ്റ് വാങ്ങാനാണ് തീരുമാനിച്ചു. ലാസ്റ്റ് അതിൽ ഫിക്സ് ചെയ്തു. കാരണം കുറെ തർക്കമൊക്കെ ഉണ്ടായി. അത് വാങ്ങാ ഇത് വാങ്ങാ അത് വാങ്ങാ അത് വാങ്ങാന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോ ബ്രോസ്റ്റിൽ നിർത്തി. ഇപ്പൊ ഞങ്ങള് ഇവിടെ ആനക്കായം ഒരു റെസ്റ്റോറൻറ്റിലാണ് നിർത്തിക്കുന്നത് കേട്ടോ. ഞാൻ കാണിക്കാം അതൊക്കെ. റെസ്റ്റോറൻറ്റിന്റെ പേരും എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് എന്താ കിട്ടി, ഞങ്ങളെ ഫുഡ് കിട്ടി. അപ്പോൾ ബ്രോസ്റ്റൊക്കെ കിട്ടി. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നാലും കുഴപ്പമില്ല. ഇതാണ് കേട്ടോ ആ റെസ്റ്റോറൻറ്റ്. ലൈക്ക എന്ന പേര് റെസ്റ്റോറൻറ്റ്. കഫേ, കാറ്ററിംഗ്, കോൺഫറൻസ് ഹാൾ എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. അടിപൊളിയായിട്ടോ ഇവിടുത്തെ ഫുഡ്. അപ്പം ഞങ്ങളിനി ഇങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിലെത്തട്ടെ. അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. എന്താ ഇനി ഒന്ന് ഫ്രഷ് ആവണം. കാരണം പുറത്തൊക്കെ പോയി വന്നതല്ലേ. അപ്പോൾ കൊറോണ ഒക്കെ അല്ലേ, പ്രായമായ ഉമ്മമ്മൊക്കെ വീട്ടിലുള്ളതാണ്. അപ്പോൾ പിന്നെ ഫ്രഷ് ആവണം. അപ്പോൾ ഇനി ഫ്രഷ് ആയിട്ടൊക്കെ വരാം. വീഡിയോ ഞാൻ പോരുന്നത് എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുട്ടായതുകൊണ്ട് വലിയ ക്ലിയറും ഇല്ല. അത് മാത്രമല്ല പിന്നെ വീഡിയോൻ്റെ ഡയറക്ഷൻ മൊത്തമായിട്ട് കൂടിയാൽ പിന്നെ നിങ്ങൾ ഫുള്ള് കാണൂലല്ലോ, സ്കിപ്പ് അടിക്കൂലേ, അതുകൊണ്ടിട്ടോ. അപ്പം ഞാനങ്ങനെ ഫ്രഷായി വന്നു. ഇനി നമുക്ക് എന്താ കുഞ്ഞാപ്പാനെ വെയിറ്റ് ചെയ്യും. കുഞ്ഞാപ്പ ഒന്ന് പുറത്ത് പോയതാണ്, ഇപ്പോൾ വരും. എന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, ബ്രോസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ ഇനി കുഞ്ഞാപ്പാനെ വെയിറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ അങ്ങനെ പോസ്റ്റായി നിൽക്കുകയാണ്. കുഞ്ഞാപ്പാനെ വെയിറ്റ് ചെയ്യാണ്. കുഞ്ഞാപ്പ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ കുഞ്ഞാപ്പ വന്നു. അപ്പോൾ ഞങ്ങളിവിടെ അങ്ങനെ കഴിക്കാൻ വേണ്ടി റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണിക്കാം. അയ്യോ ദാ ഇത് കുബൂസ്, ഇത് വൈറ്റ് സോസ്, മയോണൈസ്, എന്നാലും പറയണേ എന്താ സാധനം, കറിയോ? ആ കറിയാന്ന് തോന്നണേ. ഇത് ടൊമാറ്റോ സോസ്, ഇത് പൊറാട്ട കേട്ടോ. ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ബ്രോസ്റ്റ്. യെസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാവും. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും ബൈ ബൈ.